ും കൊണ്ട് നടന്നിട്ട് നമ്മൾ എന്ത് നേടാനാണ്? ഒരു ചെറിയ പുഞ്ചിരിയിൽ, ഒരു നല്ല വാക്കിൽ തീരാവുന്ന കുഞ്ഞു പരിഭവങ്ങളെയാണ് വാശിയും ദുരഭിമാനവും കൊണ്ട് മരിക്കുവോളം നെഞ്ചിൽ കൊണ്ട് നടക്കുന്നത്. ഇന്ന് പലരും പലരോടും പിണക്കത്തിലാണ്. സ്വന്തം ഉമ്മയോട്, ഉപ്പയോട്, ഭർത്താവിനോട്, ഭാര്യയോട്, കൂട്ടുകാരോട്, കുടുംബക്കാരോട്, അയൽവാസിയോട്, സഹപ്രവർത്തകരോട്, ഒരുമിച്ചൊരു റൂമിൽ താമസിക്കുന്നവരോട്, അങ്ങനെ അങ്ങനെ നീളുന്നു ആ പട്ടിക. നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ ദിവസങ്ങളോളം, ആഴ്ചകളോളം, മാസങ്ങളോളം, വർഷങ്ങളോളം മിണ്ടാതെ നടക്കുന്ന എത്ര ആളുകളാണ് നമുക്ക് ചുറ്റും. അങ്ങനെ ആരെങ്കിലും ആരോടെങ്കിലും പിണങ്ങി നിൽക്കുന്നവരോ, മനസ്സിൽ ശത്രുത കൊണ്ട് നടക്കുന്നവരോ ഈ വോയിസ് ക്ലിപ്പ് കേൾക്കുകയാണെങ്കിൽ അവരോടായി ചില കാര്യങ്ങൾ പറയട്ടെ. ഒരാളോട് വെറുപ്പ് മനസ്സിൽ കൊണ്ട് നടന്നിട്ട് നിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കപ്പെടുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? കർമ്മങ്ങൾ സ്വീകരിക്കണമെങ്കിൽ ബന്ധങ്ങൾ അതിന്റെ ശുദ്ധിയോടെ, പവിത്രതയോടെ കാത്തുസൂക്ഷിക്കാൻ സാധിക്കണം. പരസ്പരം പിണങ്ങി നിൽക്കുന്നവരുടെ ഒരു കർമ്മവും സ്വീകരിക്കപ്പെടുകയില്ല തന്നെ. ഇതെന്റെ വർത്തമാനമല്ല കൂട്ടരെ. മദീനാ പള്ളിയിൽ തിങ്ങി നിറഞ്ഞ സ്വഹാബത്തിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് മുത്തുനബിയുടെ പ്രിയപ്പെട്ട സ്വഹാബി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞ വർത്തമാനമാണ്, അഞ്ചിനു പകരം 50 വക്ത് നമസ്കരിച്ചാലും, 30 ദിവസത്തിന് പകരം 30 വർഷം നോമ്പനുഷ്ഠിച്ചാലും, 10 രൂപക്ക് പകരം 10 കോടി ധർമ്മം ചെയ്താലും ബന്ധം മുറിച്ചു കളഞ്ഞവരിൽ നിന്ന് ഒരു കർമ്മവും സ്വീകരിക്കപ്പെടുകയില്ല തന്നെ. ലൈലത്തുൽ ഖദർ പോലുള്ള മഹത്തായ രാവുകളിൽ പോലും കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാത്ത ഒരു വിഭാഗം ബന്ധങ്ങൾ മുറിച്ചു കളഞ്ഞവരാണ്. പരസ്പരം പിണങ്ങി നിൽക്കുന്നവർ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന നബിവചനവും ഇതിനോട് ചേർത്തു വായിക്കുക. ഒന്ന് താഴ്ന്നു കൊടുത്താൽ, ക്ഷമിച്ചാൽ നമുക്ക് എന്താണ് നഷ്ടപ്പെടാനുള്ളത്? കുറ്റങ്ങളും കുറവുകളും ഉള്ളവരാണ് നാം എല്ലാവരും. തെറ്റുകൾ സംഭവിക്കാം. അതെല്ലാം അറിഞ്ഞുകൊണ്ടും ക്ഷമിച്ചുകൊണ്ടും ഒരാളെ സ്നേഹിക്കാൻ കഴിയുമ്പോഴാണ് ബന്ധങ്ങൾ പവിത്രമാകുന്നത്. ബന്ധങ്ങൾ പവിത്രമാകുമ്പോൾ മാത്രമാണ് കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുന്നത്. ഒരു പിഞ്ചു കുഞ്ഞിന്റെ മനസ്സിന്റെ നിഷ്കളങ്കതയോടെ കുടുംബ ബന്ധങ്ങളെയും സൗഹൃദ ബന്ധങ്ങളെയും അതിന്റെ എല്ലാ പരിശുദ്ധിയോടെയും പവിത്രതയോടെയും കാത്തുസൂക്ഷിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥന.